ഫുട്ബോൾ ലോകം കീഴടക്കാൻ ഇതിഹാസ താരം ലയണൽ മെസ്സിയുടെ പിൻഗാമിയായി അർജന്റീനയിൽ നിന്നൊരു താരം വന്നിരിക്കുന്നു. അർജന്റീനൻ ക്ലബ് റിവർ പ്ലേറ്റിന്റെ ക്ലോഡിയോ എച്ചവേരി എന്ന 17-കാരനാണ് ലോക ഫുട്ബോളിൽ അത്ഭുതങ്ങൾ കാണിക്കുന്നത്. ജക്കാർത്തയിൽ നടക്കുന്ന ഫിഫ അണ്ടർ-17 ലോകകപ്പിന്റെ ക്വാർട്ടർ ഫൈനലിൽ ബ്രസീലിനെതിരെ എച്ചവേരി നേടിയത് തകർപ്പൻ ഹാട്രിക്. ഇതോടെ നിലവിലെ ചാമ്പ്യന്മാരായ ബ്രസീൽ സെമി കാണാതെ നാട്ടിലേക്ക് മടങ്ങുകയും ചെയ്തു. അർജന്റീനൻ സീനിയർ ടീമിനോട് ബ്രസീൽ തുടർച്ചയായി മുട്ടുകുത്തുന്നതിന് പിന്നാലെയാണ് കൗമാരക്കാരും മഞ്ഞപ്പടയെ തുരത്തിയിരിക്കുന്നത്. ലയണൽ മെസ്സിക്ക് ശേഷം ബ്രസീലിനെതിരെ ഹാട്രിക് നേടുന്ന ആദ്യ അർജന്റീനൻ താരമെന്ന നേട്ടവും എച്ചവേരി സ്വന്തമാക്കി. 5 ഗോളുകളുമായി സഹതാരം അഗസ്റ്റിൻ റോബർട്ടോയ്ക്കൊപ്പം ടൂർണമെന്റിലെ ഗോൾ വേട്ടക്കാരിൽ മുന്നിലെത്താനും എച്ചവേരിക്ക് കഴിഞ്ഞു. മത്സരശേഷം എച്ചവേരിയുടെ വാക്കുകൾ ഇങ്ങനെയായിരുന്നു: എന്റെ ആരാധനാപാത്രം എന്നും മെസ്സിയാണ്. ഹാട്രിക് നേടിയതുകൊണ്ടൊന്നും ഞാൻ മെസ്സിയുടെ അടുത്തെങ്ങും എത്തില്ല. അർജന്റീനയിലെ ചാക്കോ പ്രവിശ്യയിലെ റെസിസ്റ്റൻസിയയിൽ ജനിച്ച എച്ചവേരി ഡീപോർട്ടീവോ ലുജാനിലാണ് കരിയർ ആരംഭിച്ചത്. 2017 താരം റിവർ പ്ലേറ്റിലെത്തി. 11-ാം വയസ്സിൽ ഇറ്റലിയിൽ നടന്ന യൂത്ത് ടൂർണമെന്റിൽ 6 കളികളിൽ നിന്ന് റിവർ പ്ലേറ്റിനായി 9 ഗോൾ നേടി വരവറിയിച്ചു. റിവർ പ്ലേറ്റിനായി സീനിയർ തലത്തിൽ 4 മത്സരങ്ങൾ കളിച്ചിട്ടുണ്ടെങ്കിലും ഇതുവരെ ഗോൾ നേടാനായിട്ടില്ല. അർജന്റീനയുടെ അണ്ടർ-17 ടീമിനായി 18 മത്സരങ്ങളിൽ നിന്നും 9 ഗോളുകൾ നേടിയിട്ടുണ്ട്. ഈ വർഷം സൗത്ത് അമേരിക്കൻ ചാമ്പ്യൻഷിപ്പിൽ അർജന്റീന അണ്ടർ-17 ടീമിനെ 3-ാം സ്ഥാനത്തേക്ക് നയിച്ചത് എച്ചവേരിയാണ്. 5 ഗോളുകളോടെ ടൂർണമെന്റിലെ സംയുക്ത ടോപ്പ് ഗോൾ സ്കോറർ ഫിനിഷ് ചെയ്ത യുവതാരം അറ്റാക്കിംഗ് മിഡ്ഫീൽഡ് റോളിൽ മിന്നുന്ന പ്രകടനവും നടത്തി. അണ്ടർ-17 ലോകകപ്പിൽ ആദ്യ കിരീടം ലക്ഷ്യമിടുന്ന അർജന്റീന സെമിയിൽ ജർമ്മനിയെ നേരിടും.